ഹായ് ഫ്രണ്ട്സ്, ഇനിയുള്ള ആഘോഷങ്ങളൊക്കെ ഒന്ന് കളർഫുൾ ആക്കിയാൽ വ്യത്യസ്ത രുചികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി 2 വ്യത്യസ്ത ഫ്ലേവറിലുള്ള റവ കേസരി കുറഞ്ഞ നെയ്യിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പോയിട്ട് വരാം വീഡിയോയിലോട്ട്. ചൂട് കെട്ടിയുള്ള പാത്രം, ഒട്ടിപ്പിടിക്കാത്ത പാത്രം എടുക്കുക. 250 ml ഒരു കപ്പ് റവയാണ്. തീ കുറച്ച് ഒട്ടും കരിയാതെ തന്നെ ചെറുതീയിൽ നല്ലതായിട്ട് വറുത്തെടുക്കണം. അതിൽ പാതി വറുത്തതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് ചേർക്കുക. ഈ നെയ്യിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ആദ്യമേ തന്നെ വറുത്ത് മാറ്റി വെച്ചിട്ട് അത് വേണമെങ്കിലും ഒഴിക്കാം. ഇനി ബാക്കിയുള്ളത് വറക്കുന്നത് ഈ നെയ്യിലായിരിക്കണം. നല്ലൊരു മണം വരും. നല്ലതായിട്ട് റവ വറുത്തു എന്നർത്ഥം. ഒട്ടും കരിഞ്ഞു പോകരുത്. ഇത് നല്ലതായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് 3 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്, പച്ചവെള്ളം. തീ നല്ലതായിട്ട് കൂട്ടി കൊടുക്കുക. ഈ വെള്ളമെല്ലാം വറ്റുകയും വേണം, റവ വേകുകയും വേണം. ഉപ്പാണ് ചേർത്തത്. ഉപ്പ് മസ്റ്റായിട്ട് ചേർത്തിരിക്കണം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ മധുരം നമുക്ക് തികട്ടി വരത്തില്ല. തീ കൂട്ടി കൊടുത്തുകൊണ്ട് നല്ല ചുവട് ചേർത്ത് നല്ലവണ്ണം ഇളക്കിയെടുക്കുക. ഈ വെള്ളം മൊത്തം പറ്റണം. റവയിട്ട് വേകുകയും വേണം. റവയെല്ലാം വെന്ത് നല്ലതായിട്ട് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേന് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതേ കപ്പിന് 1.5 കപ്പ്. നല്ലതായിട്ട് ചൂട് ചേർത്ത് ഇളക്കുക. അടി ഒട്ടിപ്പിടിക്കരുത്. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വാരിയെടുത്ത് ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ ഡ്രോപ്പായിട്ട് വീഴുന്ന ഒരു പരുവത്തിൽ ഗ്യാസ് നല്ലതായിട്ട് സിമ്മി വെച്ചിട്ട് നേർപാതിയാക്കുവാണ്. ആദ്യത്തെ ഒരു ഭാഗത്തിനകത്തോട്ട് പൈനാപ്പിൾ എസൻസാണ് ഒഴിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൈനാപ്പിളിൻ്റെ ക്രഷ് 2 സ്പൂൺ പൈനാപ്പിൾ ക്രഷ് ഈ ഒരളവിന് ചേർത്തിരിക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്യുക. തീ നല്ലതായിട്ട് കുറച്ചിടുകയെ. ഒന്ന് ഇളക്കിയതിന് ശേഷം തീ അങ്ങ് ഓഫ് ചെയ്തേക്ക്. ഇനി ഫുഡ് ജെൽ കളറാണ്, വേണമെങ്കിൽ മാത്രം ചേർക്കുക. ഞാനൊരു ലുക്കിന് വേണ്ടി മാത്രമാണ് ചേർത്തത്. ഇനി ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്, മെയിനായ സാധനം. ഇനി നെയ്യാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ. ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കുക. നെയ്യ് ചേർത്ത് വറുത്ത അണ്ടിപ്പരിപ്പ് ചേർത്ത് ഈ സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി മറ്റേ ഭാഗത്തിനകത്തോട്ട് 2 സ്പൂൺ സ്ട്രോബെറിയുടെ ക്രഷാണ് ഉപയോഗിക്കുന്നത്. ടൈഗറിൻ്റെ സ്ട്രോബെറി എസൻസ്. ഇതിന് പ്രത്യേകിച്ച് കളർ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിന് ധാരാളം കളറുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്ട്രോബെറി കേസരിയുടെ ഫ്ലേവർ അറിയാൻ വേണ്ടി കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. ഉണ്ടാക്കി ഉടനെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഫ്ലേവർ ആസ്വദിക്കാൻ പറ്റത്തില്ല. കുറച്ചൊരു കഴിയുമ്പോൾ നല്ലതായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നെയ്യിടുക. അണ്ടിപ്പരിപ്പ് വറുത്തതും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. കിസ്മിസ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിന് ലൈറ്റായിട്ട് ആസ്വദിക്കാവുന്ന ഒരു പുളിപ്പുണ്ട്, അതുകൊണ്ട് കിസ്മിസിൻ്റെ ആവശ്യമില്ല. അണ്ടിപ്പരിപ്പും ചേർത്ത് ഇളക്കി. വ്യത്യസ്തത ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി കേസരി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. കൂടെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.